ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ 2-3 ദിവസം കൊണ്ട് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ക്ലൈമറ്റ് ശരിയായിരുന്നു, മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് തൃപ്പരപ്പ് വാട്ടർഫാൾസിലേക്കാണ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടം നിങ്ങളെല്ലാം ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കാം. ഇത് കറക്റ്റ് തമിഴ്നാട് ഏരിയയിലോട്ടാണ് വരുന്നത്. നമ്മളിവിടെ നിന്ന് ഒരു 50-55 കിലോമീറ്ററോളം വരും നമ്മുടെ ട്രിവാൻഡ്രത്തോട്ട് പോകാൻ. നമ്മൾ ഇതായിട്ട് അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്ന ഒരിക്കലും പുഴ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് സൈഡാക്കിയിട്ട് ഒരു ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചാണ് ഇവിടെ ഇറങ്ങിയത്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനൽ. നിങ്ങളുടെ സപ്പോർട്ടില്ല എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനൽ. നമുക്കപ്പോൾ അവിടെ പോയിട്ട് കാണാം. നമ്മളിപ്പോൾ ചിറ്റാറിൻ്റെ ഒരു സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ലൊരു ഒരു സൂപ്പർ സീനറി ഉണ്ട്. അപ്പോൾ ഞാൻ നിർത്തിയതാണ്, രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ തമിഴ്നാട് ഏരിയ ആയിട്ട് പറയുന്നില്ല കേട്ടോ, നല്ല നാച്ചുറാലിറ്റിയാണ്. ഇങ്ങോട്ട് നമ്മൾ ആ ഒരു ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക വൈബാണ്. റോഡുകളുടെ കാര്യം പിന്നെ വണ്ടിക്കാരുടെ ചെറിയൊരു പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല നാച്ചുറാലിറ്റിയാണ്. നല്ലപോലെ അവരുടെ സ്ഥലങ്ങളെല്ലാം നല്ലപോലെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അത്ര വേസ്റ്റൊന്നും അത്ര കൂടുതലായിട്ടില്ല. എനിക്ക് തോന്നിയതാണ്, ചിലപ്പോൾ ആയിരിക്കില്ല. അപ്പോൾ നല്ലൊരു വൈബാണ്, ഒരു രക്ഷയില്ല സിനിമ. ഞാൻ എനിക്ക് കാണിച്ചു തരാം. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, എൻ്റെ ഫ്രണ്ടുണ്ട് കൂടെ, അവൻ അവിടെ ഉണ്ട്. അവൻ്റെ കൂടെയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നല്ല രസമാണ്. നല്ല റോഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല കുഴപ്പമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. നിങ്ങൾ മാക്സിമം വരാൻ നോക്കുക. ആൾക്കാരും അത്ര കുറവാണ് ഇവിടെ. കൂടുതൽ ആൾക്കാർക്ക് അത്ര അറിയത്തില്ല. ഒരു മാക്സിമം വരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സീനറി കണ്ടപ്പോൾ നിർത്തിയത്. നമുക്കിവിടെ നോക്കി കാണാം, നല്ല അങ്ങ് ദൂരമൊക്കെ മഞ്ഞിറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ഏരിയയാണ്. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ കഴിച്ച് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തു. വണ്ടിക്ക് 5 രൂപ പാർക്കിംഗ് ഫീസ് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല, വലിയ റേറ്റ് ഒന്നുമല്ല. പിന്നെ നമുക്ക് അകത്തും ഇതേപോലെ ഒരാൾക്ക് 5 രൂപ റേറ്റ് ഉണ്ടെന്ന് പറയുന്നു. പോയി നോക്കാം. ഓക്കെ, വോയിസ് ഇട്ടൊന്നും അറിയത്തില്ല, ഒരു രക്ഷയില്ല. കാരണം 2 ദിവസം കൊണ്ടിട്ട് ഭയങ്കര മഴയൊക്കെ ആയതിന് ഫുള്ള് വെള്ളം കയറി കിടക്കുകയാണ്. നല്ല വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല. ഇവിടെ താഴേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ഫുള്ള് വെള്ളം കയറിയതാ, ഒരു രക്ഷയില്ലാത്ത ഒരു അവസ്ഥ വയ്ക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും കാണുന്നത് പ്രതീക്ഷിച്ചില്ല. ഇപ്പം അങ്ങോട്ട് ഇറക്കത്തില്ല, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമായിരുന്നു. ഇപ്പം അങ്ങോട്ട് ഇറക്കത്തില്ല, ഭയങ്കരമായിട്ടുള്ള വെള്ളമാണ്. ഞാൻ പറഞ്ഞ ഇടയ്ക്ക് വെച്ച് 2 ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ അതിന് തുടങ്ങാൻ ഇത്രയും വെള്ളം എന്ന് തോന്നുന്നത്.
പിന്നെ മുകളിൽ കയറാൻ പറ്റും. അതിനാണ് മെയിൻ സ്പോട്ട്. ഇപ്പോൾ അങ്ങോട്ട് കയറ്റി വിടുന്നതിന് അറിയത്തില്ല. ഫുള്ള് വെള്ളം. ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഓക്കെ, ശിവരാത്രിയിലാണ് ശിവാലയ ഓട്ടം വരുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇത് 12 ശിവക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രമാണിത്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണിത് ഇവിടെ ഉണ്ട്. അപ്പം ശിവാലയ ഓട്ടം വരുന്ന ആൾക്കാർക്ക് കൂടുതൽ അറിയാൻ പറ്റും ഇവിടുത്തെ ക്ഷേത്രത്തെ പറ്റി. ഒരു മണ്ഡപമുണ്ട്, അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് മൈ ചാനൽ, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ചില കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തേക്കാം. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിനെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ഈ കുറച്ച് ഏരിയയൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും, കുറച്ച് എക്സ്പ്ലോർ ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ഏരിയയൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരും. അപ്പം അതുവരെ കണ്ടിക്കണം.